എല്ലാവർക്കും നമസ്കാരം. ശിവപുരാണ പാരായണം 49-ാം ദിവസം. ഓം നമ ശിവായ. മഹാനന്ദയുടെ കഥ. ജനിച്ചു പുരാ നന്ദിക ഗ്രാമമധ്യേ തനിച്ചൊരു വേശ്യാങ്കനാ ദേവദാസി. മഹാനന്ദ എന്നുള്ള നാമം പ്രസിദ്ധം. മഹാവേശ്യ വിശ്വത്തിൽ ഈ വണ്ണമില്ല. മുഖം ചന്ദ്രതുല്യം, മുലക്കുന്നു രണ്ടും, സുഖം പൊന്മണിക്കുന്നു സംഭവാനീയം. ഘനം കേശപാശം മനക്കാം വിളക്കാൻ അനങ്കൻ്റെ നീലക്കൊടിക്കൂറ പോലെ. ഇളം പുഞ്ചിരി കൊഞ്ചലും കൺമയക്കം, വിളങ്ങും മണിക്കുണ്ടലം ഗണ്ഡഭാഗേ. നറും ചില്ലി വില്ലോടും ഉല്ലാസഭാവം, നിറം ചെമ്പകപ്പൂവിനൊപ്പം പിടിക്കും. ചുരുക്കങ്ങൾ മധ്യേ പെരുക്കും നിതമ്പേ, ചരിക്കുന്ന ഭംഗി കരിക്കും ലഭിക്കും. കടക്കണ്ണിലുണ്ടായ കഞ്ചാസ്ത്രജാലം, തൊടുക്കും മിടുക്കുള്ള കാമിക്കു നേരെ. അടുക്കുന്ന ശൃംഗാരവാന്മാരെ ശേഷം, കൊടുക്കുന്നു വിത്തം അടിക്കാതെ വണ്ണം. പഠിക്കൽ തുടങ്ങി പടിഞ്ഞാറ്റയോളം, കിടക്കുന്ന വിത്തത്തിനോ സംഖ്യയില്ല. കിടക്കപ്പുരയ്ക്കുള്ളിലെ കോപ്പ് കണ്ടാൽ, അടക്കം വരാ വിത്തനാഥപ്രിയയ്ക്കും. മണിക്കട്ടിലും മെത്തയും മേൽ വിരിപ്പും, മണിത്തൊങ്ങലും പട്ടുമേൽ കട്ടിയും താൻ. മണം പെയ്യും 5000 പുഷ്പമാല, ഗുണം ചേർന്ന വസ്തുക്കൾ കസ്തൂരിഗന്ധം. അനംഗസ്വരൂപങ്ങളോടങ്ങുമിങ്ങും, ജനത്തിൻ്റെ ചേതസ്സിളക്കും പിളർക്കും. മണിപ്പെട്ടകം പെട്ടിത്തട്ടും നിരക്കെ, മണിപ്പൊൻകുടം ചെപ്പു കണ്ണാടി ദീപം. വിളങ്ങുന്ന ഹാരം നിറഞ്ഞുള്ള കുംഭം, ഏറിടും ഭംഗിയോടെ കിളിക്കൂടനേകം. കളിക്കുങ്കുമപ്പാവ വെള്ളിക്കബോധം, കളിക്കോകിലം ബാലലീലാചകോരം. മഹാമൗക്തികം വിദ്രുമം പുഷ്യരാഗം, മഹാനീലം ഇത്യാദി രത്നപ്രപഞ്ചം. മഹാനന്ദതൻ്റെ മഹാഭാഗ്യമോർത്താം, മഹാലക്ഷ്മി പോലും മടങ്ങും മഹീശ. വിടന്മാർ കൊടുക്കുന്ന വിത്തത്തെ വെയ്പ്പാനിടം പോരാ, തൻ വീട്ടിൽ 500 കെട്ടും. അടങ്ങുന്ന ദ്രവ്യങ്ങളൊക്കെ ഗണിപ്പാൻ തുടങ്ങുന്ന ഭോഷൻ മടങ്ങും നരേന്ദ്ര. ഇതി പ്രൗഢയാം ദേവദാസിക്ക് പാർത്ഥാല അതിസ്ഫീതയാം ഭക്തി ചന്ദ്രാർക്കമൗലവും. അനങ്കാരിതൻ്റെ ചരിത്രങ്ങൾ കേട്ടാൽ അനങ്ങാതിരിക്കും, സ്മരിക്കും ധരിക്കും. മമ സ്വാമി സാക്ഷാലോ ഉമാകാന്തനെന്നും മമത്വം മനസ്സിൽ കനപ്പിച്ചു വാണാൾ. മഹാബ്രാഹ്മണന്മാരിൽ അത്യന്ത ഭക്തിയാ മഹാദേവനാമം ജപിക്കുന്നു ദാസി. മഹാഡംബരം പൂണ്ടു കോപ്പിട്ടിരിക്കും, മഹാനന്ദ സാനന്ദമാസ്ഥാനരംഗേ. ഇളക്കം അടക്കം പതക്കം കഴുത്തിൽ, വിളക്കം പെരുത്തുള്ള നല്ലുൾക്കരുത്തും. നിറം ചേർന്ന മുൻകൈകളും കൈയുരണ്ടും, നിറച്ചിട്ടുറപ്പിച്ചു കൈമോതിരങ്ങൾ. മണിജ്വാല മിന്നുന്ന നൽപ്പൊന്നരഞ്ഞാൺ അണിഞ്ഞും, കലമ്പീടും മക്കാൽ ചിലമ്പും. മണിക്കുണ്ടലം കാതു രണ്ടും നിറച്ചങ്ങ്, അണിപ്പൂങ്കൾ കെട്ടതും കാൽ കവിഞ്ഞും. നറുപിച്ചകം മുല്ല ചേമന്തിമാല, നിറത്തോട് ബന്ധിച്ചു കേശാന്തരാളെ. വിളങ്ങുന്ന നെറ്റിത്തടേ നല്ല ചാന്തും, തെളിഞ്ഞുള്ള മന്ദസ്മിതേ മുക്തഭാവം. ഇടംപെട്ടു നീണ്ടുള്ള കണ്ണഞ്ജനത്താൽ, ഉടൻ ഭംഗി ചേർത്താൽ അങ്കനാ മൗലിമാല. ഇളമ്പൂ അലങ്കേ പ്രകാശിച്ചു വസ്ത്രം, ഗളാന്തം പുതച്ചങ്ങ് മുട്ടോടുകൂടി. കളിത്തോഴിമാരോട് സാരസ്യമാടി, കളിത്താമരപ്പൂവകം പുക്കിരിക്കും. കളിപ്പേടയോടങ്ങ് ചോദിച്ചു തത്തേ, കുളിച്ചീലയോ നീ, ഭുജിച്ചീലയോ നീ. കളിക്കൊട്ടിലിൽ ചെന്ന് കഞ്ചയാതാക്ഷി, തളത്തിൽ കരേറി സുഖിച്ചങ്ങിരുന്നു. കളിപ്പാൻ വളർക്കും കുരങ്ങിൻ്റെ കണ്ടേ, വളച്ചാശു രുദ്രാക്ഷതാമങ്ങൾ കെട്ടി. കളിക്കുടത്തെയും ഔവണ്ണമാക്കി കളിപ്പിച്ചു, കൈകൊണ്ടു താളം പിടിച്ചും കളിക്കുക്കുടം മർക്കടം രണ്ടുമായി കളിക്കുന്നതും കണ്ടിരിക്കും ചിരിക്കും. മുതാ തോഴിമാരോടൊന്നിച്ചനേകം പദം ഗീതവും രാഗവും ചൊല്ലുമപ്പോൾ. അതിൽ കൗതുകം പൂണ്ടടൻ കാമുകന്മാരതിപ്രേമം കാമം കലർന്നങ്ങടുക്കും. മഹാമർക്കടം കോഴിയും തോഴിമാരും മഹാനന്ദയും തങ്ങളിൽ കൂടിയാടും. അഹോ വിസ്മയം കാമികൾക്കുത്സവം, താനഹസിംഗലെ ക്രീഡിതം നിത്യമേവം. വൈശ്യൻ്റെ വരവ്. തഥാ പോന്നു വന്നാനൊരീശാനുഭക്തൻ, സദാ ശംഭുനാമം ജപിക്കുന്ന ധന്യൻ. മഹാവൈശ്യൻ അങ്കേഷു രുദ്രാക്ഷധാരി, മഹാനന്ദമേവം ഗ്രഹേ വന്നിരുന്നാൻ. മണിസ്വർണപീഠം കൊടുത്തങ്ങിരുത്തി, പണിച്ചോറ്റികൊണ്ടങ്ങു വീയിത്തുടങ്ങി.
പനിച്ചാറു കൊണ്ടു തളിച്ചാസ്തയോടെ തനിക്കായ വണ്ണം സൂപ്പിച്ചു വേശ്യ. അവൻ്റെ വലം കൈയിലെ കങ്കണം കണ്ടവൾക്കെത്ര മോഹം മനക്കാമ്പിലപ്പോൾ. വിളങ്ങുന്ന വൈരങ്ങളും പത്മരാഗങ്ങളും മുത്തുരത്നങ്ങളും ചേർത്തു ഭംഗ്യ. മഹാകാഞ്ചനാരബ്ധമാം കങ്കണത്തിൽ സ്പൃഹാലോലയാം നീലപത്മാക്ഷി ചൊന്നാൽ, എടോ വൈശ്യ രാജാഭവാൻ തൻ കരത്തിൽ കിടക്കുന്ന പൊൻകങ്കണം സാധു സാധു ഇതം കങ്കണം മംഗമാർക്കെങ്കിലിപ്പോൾ ഉദാരപ്രകാശം വിശേഷിച്ചുമുണ്ടാം. പറഞ്ഞു തഥാ സസ്മിതം വൈശ്യരാജൻ, കുറഞ്ഞൊരു മോഹം നിനക്കുള്ളിലുണ്ടോ? 14 ലക്ഷം വരാഹൻ പിടിക്കും പദാർത്ഥം മഹാകങ്കണം പങ്കജാക്ഷി. ഇതിനുള്ള മൂല്യം തരാമെങ്കിലിപ്പോൾ ഇതങ്ങോട്ട് നൽകാം എനിക്കെന്തുകൈ ചെയ്തം. ചിരിച്ചൊന്നുമല്ലേ കടാക്ഷിച്ചു ചൊന്നാൽ, ഇരിക്കട്ടെ മൂല്യപ്രകാരങ്ങളെല്ലാം. ഇതിൻ കീഴിലൊരുത്തർക്കരക്കാശു നൽകി പരദ്രവ്യം ഇങ്ങോട്ട് വാങ്ങിയിട്ടുമില്ല. മഹാവേശ്യമാർക്കുള്ള ധർമ്മപ്രകാരം മഹാവൈശ്യനാം നീ ധരിക്കുന്നതല്ലേ. കടക്കണ്ണിലർത്ഥം ജനിക്കുന്നു ഞങ്ങൾ, കൊടുക്കത്തു ദാരിദ്ര്യവും സംഭവിക്കും. അടുക്കുന്ന പോലെ ഭവാനോടിരക്കാം, കൊടുക്കും ഭവാനെങ്കിൽ മേടിച്ചു കൊള്ളാം. വഹിക്കുന്ന പോലെ തരും ദ്രവ്യമെല്ലാം ദഹിക്കും നമുക്കെന്ന് ബോധിച്ചു കൊള്ളുക. ഇരിക്കുന്ന വിത്തം വ്യയം ചെയ്ത മർത്യൻ സ്മരിക്കുന്ന സൗഖ്യം ലഭിക്കുന്നു നിത്യം. പരദ്രവ്യവും സൗഖ്യവും കൂടി മേളിച്ചിരുന്നന്ത്യകാലത്തിരക്കുന്നു ഞങ്ങൾ. അപേക്ഷിച്ചതെല്ലാം തരുന്നു നരന്മാരുപേക്ഷിച്ചു പോകുന്നതാനൊട്ടു ചൊന്നാൽ. അഹോ ഈ ജനത്തിന് രണ്ടും ദുരാപം, മഹാസങ്കടം മംഗമാരായി പിറന്നാൽ. അഹം 3 അഹോരാത്രം ഇച്ഛാനുകൂലം മഹാവീരനിൻ ഭാര്യയായിട്ടിരിക്കാം. ത്രിരാത്രം പരസ്ത്രീത്വം ഉണ്ടാകയില്ല തരാമെങ്കിൽ ഈ വണ്ണം, അല്ലെങ്കിലസ്തു വണിക്കാശു ചൊന്നാൻ ഇതിൻ വണ്ണം. എന്നാൽ വണിക്കങ്കണം ഞാൻ തരുന്നുണ്ട് ഭദ്രേ. ഇതിൻ നിന്ന് സാക്ഷി ജഗൽ സാക്ഷി സൂര്യൻ 14 ലോകേശനാം ശംഭുദാനം. ഹൃദന്തേ കരം വെച്ച് ചൊൽകുന്നു വൈശ്യൻ മുതാവേശ്യയും തൽപ്രകാരം പറഞ്ഞാൾ. മഹാവൈശ്യനെ കങ്കണം സൽക്കരിച്ചാൽ മഹാനന്ദമേടിച്ചു പാണവ് ധരിച്ചാൾ. പറഞ്ഞു മഹാവൈശ്യൻ അംഭോജ നേത്രേ, കുറഞ്ഞൊരു വൈഷമ്യമുണ്ടെന്തു ചെയ്യാം. ഇതം രത്നലിംഗം മമ പ്രാണതുല്യം, മതങ്കൈ വിളങ്ങുന്നു കണ്ടീലയോ നീ. ശരീരത്തിൽ ഇപ്പോൾ ധരിക്കേണ്ടതല്ലേ, പരീരംഭ സൗഖ്യത്തിനും ഹാനിയുണ്ടാം. രതിക്രീഡ നേരം ശരീരെ ധരിച്ചാൽ ഇതിനുള്ള ശക്തിക്ക് വൈകല്യമുണ്ടാം. ഒരിടത്ത് സൂക്ഷിച്ചു വെച്ചാലും ആര്യെ സരോജാക്ഷി ഞാൻ പിന്നെ മേടിച്ചു കൊള്ളാം. കൊടുത്താനി വണ്ണം പറഞ്ഞാശു വൈശ്യൻ മടിക്കാതെ മേടിച്ചു ലിംഗം കൃശാങ്കി. കളിത്തട്ടുമീതെ മണിസ്തംഭ ഭാഗത്തൊളിച്ചങ്ങ് സൂക്ഷിച്ചു തൻ വീട് പുക്കാൾ. തതോ വൈശ്യനും വേശ്യയും ചേർന്നു കൂടി കൃതാർത്ഥനാനുകൂലം രസിച്ചങ്ങു വാണാർ. കിടർന്നർദ്ധരാത്രി കുറങ്ങുന്ന നേരം കൊടുങ്കാറ്റ് അടിച്ചങ്ങു കൂത്തമ്പലത്തിൽ. പിടിച്ചഗ്നി നീളെ പരന്നാശു കത്തി തുടങ്ങി നടുങ്ങി നതാങ്കി വണിക്കർ. നടന്നാശു ചെന്നങ്ങ് നോക്കുന്ന നേരം പടർന്നഗ്നി കത്തി ജ്വലിക്കുന്നു സർവം. മണിസ്തംഭം ഓരോന്ന് പൊട്ടിത്തെറിച്ചും തുണിക്കെട്ട് വെന്തങ്ങ് നീളപ്പരന്നും. അണിത്തോരണം വാതിലും കേളിരംഗം മണിക്കട്ടിലും മെത്തയും ഭസ്മമായി. സുവർണം ദ്രവിച്ചും മരപ്പാവെന്തും ഇവണ്ണം ദഹിക്കുന്ന കണ്ടംബുജാക്ഷി. തെരിക്കുന്നു ചെന്ന കളിക്കുക്കുടത്തെ ചിരമ്പ മർക്കടത്താനെയും വേർപെടുത്തു. കുതിച്ചങ്ങ് ചാടി മഹാമർക്കടം താൻ പതുക്കെ പറന്നു മഹാകുക്കുടം താൻ. മഹാനന്ദതാനും മഹാവൈശ്യനിന്നതോ കഷ്ടമെന്നാകുലപ്പെട്ടു കേണാർ. അതിൽ പെട്ടുപൊട്ടി ദ്രുതം രത്നലിംഗം പതിക്കുന്നതും കണ്ടു വൈശ്യേന്ദ്രനപ്പോൾ അതിക്ലേശമോടെ പറഞ്ഞാനഹോമേ, മൃതിക്കുള്ള യോഗം ഭവിച്ചു മൃഗാക്ഷി. മഹാരത്നലിംഗത്തെ വേർപെട്ടിരിപ്പാൻ അഹം ശക്തനല്ലുത്തമ പെൺകിടാവേ. എരിഞ്ഞങ്ങ് കത്തുന്ന കൂത്തമ്പലത്തിൽ തെരിക്കുന്നു ചാടിയിട്ടു ഗാത്രം ത്യജിപ്പൻ. ഇരിക്കുന്നതെന്തിന് ഞാൻ രത്നലിംഗം, കരിക്കുന്നതും കണ്ടു കല്ലല്ലടോ നാം. മരിക്കുന്നു ഞാനും മനോജ്ഞാങ്കി, നിന്നെ സ്മരിച്ചങ്ങിരുന്നാൽ കണക്കല്ല ബാലേ. മമ പ്രാണനേക്കാളിലേറും മമത്വം കിമപ്യത്ഭുതം ഹന്തമേ രത്നലിംഗം. മഹാവൈശ്യനിത്യം പറഞ്ഞാസ്തയോടെ മഹാഗ്നോപതിച്ചാശു ദേഹം ത്യജിച്ചാൻ. മഹാനന്ദദാനം മഹാഖേദമോടെ മഹാബന്ധുവർഗത്തെ നോക്കിപ്പറഞ്ഞാൾ. എനിക്കും മരിക്കാതിരിക്കാവതല്ല, നിനയ്ക്കും വിധവ വൈശ്യനാഥനല്ലോ. ത്രിരാത്രം ഭവൽപാര്യ ഞാനെന്ന് ചൊന്നാൽ ത്രിരാത്രം കഴിഞ്ഞില കാന്തൻ മരിച്ചു. അധർമ്മം ഭവിക്കും നമുക്കെങ്ങിരുന്നാൽ അധർമ്മത്തിനേക്കാൾ പരം ജീവനാശം. കുലശ്രേഷ്ഠനാകുന്ന കാന്തൻ മരിച്ചാൽ കുലസ്ത്രീജനങ്ങൾക്ക് ജീവിക്ക നിന്ദ്യം. കുലസ്ത്രീത്വമുണ്ടോ നമുക്കെന്ന് ശങ്ക, കുലത്വം ഭവാന്മാർക്കും ഉണ്ടാക വേണ്ട. പരസ്ത്രീത്വമുണ്ടെങ്കിലും സത്യവാക്യൻ
സത്യവാക്കിനൊരിക്കലും ഇങ്ങില്ല ഭംഗം ധരിപ്പിൻ. ഒരുത്തൻ്റെ പാർശ്വേ ഭവിക്കും വിധവും ആർദ്രത്വമാകാം നമുക്കും. അതല്ലോ പരസ്ത്രീജനങ്ങൾക്ക് ധർമ്മം. മതം സർവശാസ്ത്രത്തിലും സിദ്ധമേതൽ. അതിനന്യഥാത്വം വരുത്തുന്ന വേശ്യയ്ക്ക് അതിക്രൂര പാപങ്ങളും സംഭവിക്കും. അഹോ മാമകം കഷ്ടം അത്യന്തദോഷം സുസത്യവ്രതം. ഞാൻ ത്യജിച്ചിടുമോ താൻ മഹാദേവനും സൂര്യനും സാക്ഷിയെന്നും മഹാവൈശ്യനോട് ചൊന്നാൻ മഹാത്മാ. അഹോ കഷ്ടമെന്തിന്നിരിക്കുന്നു ഞാനും മഹാവന്യ തന്നിൽ പതിശ്യാമി വേഗാൽ. പരദ്രവ്യം ഓരോന്ന് തട്ടിപ്പറിച്ചിട്ടൊരിക്കൽ ദരിദ്രത്വം ഉണ്ടാമിരുന്നാൽ. ഒരുത്തന് വേണ്ടി ശരീരം ത്യജിച്ചാൽ ഒരൽപ്പം ദുരാപത്തെനിക്കില്ല താനും മുതാ. ഞാനിനി പാർവതീ വല്ലഭൻ്റെ പാദാന്തനിതാന്തം ലയിക്കണം ഇപ്പോൾ. ഓം നമഃ ശിവായ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.